നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്ന റോഷ്നിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നും പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച പോലെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഭംഗിക്കൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന തരത്തിൽ വെഞ്ചാമരങ്ങൾ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നാണ്. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തതും അത് തയ്യാറാക്കുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എലഗൻറ്റ് എന്ന് പേരായിട്ട് ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ലേഡീസിൻ്റെയും കുട്ടികളുടെയും ആയിട്ടുള്ള ആക്സസറീസ്, ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആളുടെ ഹെൽപ്പോട് കൂടി ഞാനും ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് അത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പോസ്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സാധനങ്ങൾ ഓർഡർ ചെയ്യേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതെൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള വിദ്യ ചേച്ചി, മഞ്ജുഷ ചേച്ചിയും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കമ്മലുകളായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് ഗ്രോസറി ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡീല് പോലെ വന്നിട്ടുള്ള സമയത്തായിരുന്നു, ഒരു ഓഫർ പോലെ. അപ്പോൾ അതിൽ മേടിച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഡിഷ് വാഷ് ഉണ്ടായിരുന്നു. ഇത് 2 എണ്ണത്തിൻ്റെ ഒരു കോംബോ പാക്കാണ്, 2 ബോട്ടിൽ വരുന്നത്. പിന്നെ പാനിപ്പൂരിയുടെ റെഡി ടു കുക്ക് പൂരികളുടെ ഒരു പാക്കറ്റായിരുന്നു. പിന്നെ വരുന്നത് ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടായിരുന്നു, കാഷ്യൂ നട്ട്, പിന്നെ മുതിര, ഓയിൽ, സേമിയ, റാഗി, പഞ്ചസാര, പിന്നെ നമ്മൾക്ക് അഗർബത്തി ഉണ്ടായിരുന്നു, ചന്ദനത്തിരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ ഉണ്ടായിരുന്ന ഡീൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഒരു ബഡ്ജറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും, 1000 രൂപ 600 രൂപ അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ ആ കാശിന് അതിനുള്ളിൽ വരുന്ന സാധനങ്ങൾ വില നോക്കി സെലക്ട് ചെയ്തിട്ട് വേണം കാർട്ടിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെ ടോട്ടൽ ആ വിലയിൽ എത്തുന്നത് വരെ നമ്മൾ സാധനങ്ങൾ സെലക്ട് ചെയ്യാം, എന്നിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ പലചരക്ക് സാധനങ്ങൾ, അടുക്കളയിലേക്ക് ആവശ്യമുള്ളത് കുറേ സാധനങ്ങൾ, നമുക്ക് പൂജയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ ചന്ദനത്തിരി അതൊക്കെ മേടിച്ചു. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഡീൽ പ്രകാരം. പിന്നെ മേടിച്ചത് കുറച്ച് കണ്ടെയ്നേഴ്സ് ആണ്. ഇങ്ങനെ പല കളറുള്ള 5 എണ്ണം വരുന്ന ഒരു പാക്കാണ് മേടിച്ചത്. കുഞ്ഞു കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സ് ആണ്. നമുക്ക് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ പറ്റുന്നതാണ്, കാഷ്യൂ നട്ട്സോ കിസ്മിസോ ഒക്കെ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ലഞ്ചൊക്കെ കൊണ്ടുപോകുമ്പോൾ, ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൂടെ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊണ്ടുപോകാൻ പറ്റുന്ന പാത്രങ്ങളാണ്. പിന്നെ ഇത് സ്റ്റീലിൻ്റെ ഒരു ബോട്ടം വരുന്ന 2 പാത്രങ്ങളുടെ പാക്കാണ്. പിന്നെ ഇത് അഗർബത്തിക്ക് പകരം നമ്മളിങ്ങനെ പുകയ്ക്കില്ലേ പൂജയ്ക്ക്, അതിൻ്റെ ഒരു സംഭവം ധൂപ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കോംഫിയുടെ സാനിറ്ററി പാഡിൻ്റെ ഒരു വലിയ പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോൾട്ടഡ് ബിസ്ക്കറ്റിൻ്റെ ഒരു ബോട്ടിൽ ഉണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ് കണ്ടെയ്നേഴ്സ് ആണ് നമ്മൾ മേടിച്ചത്, 6 എണ്ണത്തിൻ്റെ പാക്കാണ്. അപ്പോൾ നമുക്ക് 4 എണ്ണത്തിൻ്റെ പാക്ക് ഉണ്ടാവും. അങ്ങനെ ഷേപ്പും എണ്ണമൊക്കെ അനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്ത് മേടിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു ഉരുണ്ട ഷേപ്പുള്ള ഒരു ഭരണിയുടെ ഒക്കെ പോലെയുള്ള ഗ്ലാസ് ബോട്ടിൽസ് ആണ് മേടിച്ചത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സ് ആണ്. നമുക്ക് എണ്ണ കാച്ചിയിട്ട് അത് ഒഴിച്ചു വെക്കാം. ഞാൻ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാം. പിന്നെ കുറേ സാധനങ്ങൾ ഇട്ട് വെക്കാം, അച്ചാർ ഇട്ട് വെക്കാം. അങ്ങനെ നല്ല ഭംഗിയുള്ള ഗോൾഡൻ അടപ്പായിട്ടുള്ള ബോട്ടിൽസ് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ 6 എണ്ണ ഉള്ള പാക്കായിട്ടാണ് ഞാൻ മേടിച്ചത്. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് 4 എണ്ണത്തിന്റെ പാക്ക് ഉണ്ട്. അങ്ങനെ കോംബോ പാക്ക് എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് 3 എണ്ണം വരുന്ന കുഞ്ഞു ഭരണികളുടെ ഒരു പാക്കാണ്. പിന്നെ ഫ്രിഡ്ജ് കവറ്, ഹാൻഡിൽ കവറ്, അതിനുള്ളിൽ വിരിക്കുന്ന മാറ്റുകൾ, ഇതെല്ലാം കൂടി ഈ 3 ഐറ്റംസും കൂടി വരുന്ന ഒരു കോംബോ പാക്കാണ് പിന്നീട് മേടിച്ചത്. പിന്നെ മോന് കളിക്കാനായിട്ടൊരു ആനക്കുട്ടിയുടെ സോഫ്റ്റ് ടോയ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തുടക്കത്തിൽ വെഞ്ചാമരം തയ്യാറാക്കുന്നതിൻ്റെ ഒരു ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് മേടിക്കണം. അതിനായിട്ട് നമ്മൾ തൃശ്ശൂർ പോയിരിക്കുകയാണ്. നമ്മൾ തൃശ്ശൂർ ടൗണിൽ ഫെജി ഏജൻസീസ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ക്രാഫ്റ്റ് ഐറ്റംസ് കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കടകളിൽ നമ്മൾ ഈ വെഞ്ചാമരത്തിന് വില എത്രയാണെന്ന് അന്വേഷിച്ചപ്പോൾ നല്ല കൂടുതലായിട്ടുള്ള വിലയാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ അറിയാൻ കഴിഞ്ഞത് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, എനിക്ക് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു ക്രേസ് ആയിട്ടുള്ളത് കൊണ്ട്, ഇഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫെജി ഏജൻസീസിലെത്തി. ഇവിടെ പല സെക്ഷനുകളുണ്ട്. നെറ്റിപ്പട്ട ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് കിട്ടുന്ന സെക്ഷൻ ഉണ്ട്, പല ടൈപ്പ് ലേസുകൾ, ഡ്രസ്സിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ലേസുകൾ കിട്ടുന്ന സെക്ഷൻ ഉണ്ട്. അങ്ങനെ ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ക്രാഫ്റ്റ് മെറ്റീരിയൽസ് വളരെ കുറവാണെന്നല്ല, ഇല്ല എന്ന് തന്നെ പറയാം. തൃശ്ശൂരിലെ വൺ ഓഫ് ദി ബെസ്റ്റ് ഷോപ്പാണ് ഫെജി ഏജൻസീസ്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ വെഞ്ചാമരത്തിന് വേണ്ടിയിട്ട് മേടിച്ചത് ഇതുപോലെ നാരുകളുള്ള ഒരു ക്ലോത്താണ് കേട്ടോ, ഒരു മെറ്റീരിയലാണ്, വൈറ്റ് കളറുള്ളത്. ഇതേ സെയിം മെറ്റീരിയൽ പല കളറുള്ളത് ഉണ്ട് കേട്ടോ, നമുക്ക് പാവകളൊക്കെ ഉണ്ടാക്കാൻ പാകത്തിനുള്ളത്. പിന്നെ ഫൈൻ ഫുഡ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ എനിക്ക് ചെരുപ്പ് മേടിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കുറച്ച് ഫുഡ് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി നമ്മുടെ വെഞ്ചാമരങ്ങൾ തയ്യാറാക്കുന്ന പ്രോസസ്സിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമുക്ക് 2 എണ്ണം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ള ക്ലോത്ത് ഒറ്റയ്ക്ക് അങ്ങനെ ഒരു സിംഗിൾ ഇതായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. നീളത്തിലുള്ള ക്ലോത്ത് ആ വെഞ്ചാമരത്തിൻ്റെ ഷേപ്പിലേക്ക് ആക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് ചെറിയ ചെറിയ ഇതുപോലുള്ള പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീതി കുറഞ്ഞ പീസുകളല്ല, എന്നാൽ 2 എണ്ണം തയ്യാറാക്കുന്നതിന് അനുസരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ എണ്ണം ഹാഫായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ 2ൻ്റെ വലുപ്പം വരും, 2ൻ്റെ സെയിം വലുപ്പത്തിൽ വരും നമ്മുടെ 2 വെഞ്ചാമരങ്ങളും. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ തുന്നാൻ ഉപയോഗിക്കുന്ന സൂചി നൂലുണ്ടല്ലോ, ചെറുത് കീറിയതൊക്കെ തുന്നാനായിട്ട് ഉപയോഗിക്കുന്നത്, അത്തരത്തിലുള്ള സാധാരണ സൂചി നൂല് ഉപയോഗിച്ച് നമ്മൾ ഈ പീസുകളൊക്കെ സൈഡായിട്ട് ഇങ്ങനെ തുന്നിയെടുക്കുക. സൈഡ് ബൈ സൈഡ് ഒരെണ്ണത്തിൻ്റെ സൈഡിൽ അടുത്തത് വരുന്ന പോലെ തുന്നി എടുത്തതിന് ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോൾ ഒരു കമ്പിയിൽ അത്യാവശ്യം കട്ടിയുള്ള ഒരു കമ്പിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. അത് ഊരിപ്പോവാണ്ടിരിക്കാനായിട്ട് ഒരു ഹുക്ക് പോലെ ഒരറ്റത്ത് വളച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോള് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന തരത്തിൽ വെച്ചിട്ട് അത് കവർ ചെയ്യുന്ന തരത്തിൽ ഇതുപോലെ റോൾ ചെയ്തെടുക്കണം കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ പീസുകളെല്ലാം തുന്നിയെടുത്തിട്ടുള്ളത് ഒരുമിച്ച് ഇങ്ങനെ ബോള് ഫുള്ള് കാണാത്ത വിധത്തിൽ കവർ ചെയ്തെടുക്കുക. ആ കമ്പിയുടെ ഭാഗം പുറത്തേക്ക് ആക്കിയിട്ട് വേണം നമുക്കത് വെഞ്ചാമരത്തിൻ്റെ പിടിയായിട്ട് ഭംഗിയിൽ ചെയ്തെടുക്കാനുള്ളതാണ് ആ കമ്പി. അപ്പോൾ അതിൻ്റെ മുകളിൽ കവർ ചെയ്യാനുള്ള മെറ്റീരിയൽസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ മിസ്സായതാണ് കേട്ടോ. അപ്പം നമ്മൾ ആ സൂചി നൂലും എടുത്തിട്ടുണ്ടായിരുന്നില്ല, തുന്നി പിടിപ്പിച്ച് ലാസ്റ്റ് അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് അതുണ്ടെങ്കിൽ ആ സൈഡ് ബൈ സൈഡായിട്ട് തുന്നി ചേർത്ത് വെക്കണം. ഇനി കുഞ്ചലം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ നെറ്റിപ്പട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ലാസ്റ്റ് താഴെ പിടിപ്പിക്കാനായിട്ട് നെറ്റിപ്പട്ടത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ ചെറുതാണ്, നമ്മളൊരു മീഡിയം സൈസ് ഉള്ളതാണ് മേടിച്ചത്. വലുപ്പത്തിലുള്ളത് കിട്ടും കേട്ടോ, ഇതേ സെയിം ഈ കുഞ്ചലം തന്നെ. അപ്പോൾ അത് ആ കമ്പിയുടെ ആ ഭാഗം നമ്മൾ തുന്നിയ ഭാഗം ഒന്നും കാണാതിരിക്കാനായിട്ട് അതൊക്കെ കവർ ചെയ്യാനും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ്, ഒരു ഓഫ് വൈറ്റ് കളർ പൈപ്പിൻ്റെ കഷ്ണം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ പിടുത്തത്തിൻ്റെ ഭാഗത്ത് വരുന്ന സംഭവം. ബാക്കിയുള്ള എക്സ്ട്രാ ആയിട്ടുള്ള കമ്പി നമ്മൾ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഒരു ഗോൾഡൻ കളറുള്ള ഒരു ചെറിയ ബോൾ, ഒരുപാട് വലിപ്പത്തിലുള്ളതല്ല, അതിനനുസരിച്ച് ഒരു മീഡിയം സൈസിലുള്ള ബോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തൂക്കിയിടാൻ പാകത്തിന് ആ ചരട് ഹുക്ക് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുവപ്പും പച്ച കളറിലുള്ള നല്ല ഭംഗിയുള്ള ടേപ്പുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു ഭംഗിക്ക് ഒരു ഡിസൈൻ പോലെ നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് പിടുത്തത്തിൽ. അപ്പോൾ നമ്മുടെ പിടുത്തത്തിൻ്റെ നീളം എത്ര വേണം എന്ന് നോക്കിയിട്ട് പൈപ്പിൻ്റെ കഷ്ണം സെറ്റ് ചെയ്തിട്ട് വെക്കുക. ബാക്കിയുള്ള കമ്പിയുടെ കഷ്ണം കട്ട് ചെയ്ത് മാറ്റുക. ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ടേപ്പ് ഒരു 2-3 പ്രാവശ്യം ഒരു 2-3 ലെയറായിട്ട് ചുറ്റിയാലാണ് അത് ശരിക്കും നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പശയൊക്കെ വിട്ട് വരുമ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഊരിപ്പോരും. വളരെ അഭിമാനപുരസ്സരം അവതരിപ്പിക്കുന്നു ഗൈസ്. ഒരു ട്രെൻഡിനും പഞ്ചിനും വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ വെഞ്ചാമരം ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. അടുത്തത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പക്ഷെ അത് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, കൂടുതൽ ലെങ്തി ആക്കി നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കും വെഞ്ചാമരങ്ങൾ തയ്യാറാക്കി എടുക്കാം, നമ്മുടെ വീട്ടിൽ ഭംഗിക്ക് തൂക്കിയിടാനൊക്കെ ആയിട്ട്. ആ ഭംഗി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഫിനിഷിംഗ് എന്ന് പറയുന്നില്ല. അങ്ങനെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആളൊന്നും അല്ലാത്തത് കൊണ്ട് അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ. പക്ഷെ നമുക്ക് എന്ത് കാര്യവും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള മനസ്സാണ് വേണ്ടത്. നമുക്കൊന്നും സാധിക്കില്ല എന്നുള്ളൊരു ചിന്താഗതി മാറ്റുക, ഒരു നെഗറ്റീവ് ചിന്താഗതി മാറ്റുക. ഇവിടെ പോസിറ്റീവ് വൈബ്സ് ഓൺലി. അപ്പോൾ വെഞ്ചാമരങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇനി ആലവട്ടം തയ്യാറാക്കിയത് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളതല്ല, നമ്മൾ റെഡിമെയ്ഡ് മേടിച്ചതാണ്. പിന്നെ കുറച്ച് ഭംഗി കുറവാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ വക കുറച്ച് മോടി പഠിപ്പിച്ച് കുറച്ച് അലങ്കാരപ്പണികൾ സ്റ്റോണുകളൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇപ്പം എന്തൊക്കെയുള്ളത്? നെറ്റിപ്പട്ടമുണ്ട്, ആലവട്ടമുണ്ട്, വെഞ്ചാമരമുണ്ട്, ഇനി പുലിക്കളി വേണമെങ്കിൽ അതിൻ്റെ മുഖംമൂടിയുണ്ട്. ഇനി പൂരം നടത്താൻ ഒരു ആനയുടെ കുറവും കൂടി ഉള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.